ഞാനിവിടെ പറയാൻ പോകുന്നത് ചില മൊബൈലിൽ സ്മാർട്ട് ലോക്ക് ഉണ്ടായിരിക്കും, പക്ഷേ ഇപ്പോൾ കാണാറില്ല. അങ്ങനെയുള്ള മൊബൈൽ ഞാൻ ചെയ്യുന്നതായി ചെയ്യുക. ഇപ്പം നിങ്ങൾക്ക് കാണാം, എൻ്റെ മൊബൈൽ സ്മാർട്ട് ലോക്ക് കാണുന്നില്ല. എവിടെയും കാണുന്നില്ല. അപ്പോൾ നമ്മൾ സെറ്റിങ്സ് എടുക്കുക. സെറ്റിങ്സിൽ സെക്യൂരിറ്റിയിൽ ട്രസ്റ്റ് ഏജൻസ് അതെടുക്കുക. അതിൽ നിന്ന് സ്മാർട്ട് ലോക്ക് എനേബിൾ ചെയ്യുക. ഇപ്പോൾ നമ്മൾ സെറ്റിങ്സിൽ പോയിട്ട് സെക്യൂരിറ്റിയിൽ പോയാൽ സ്മാർട്ട് ലോക്ക് എന്ന ഓപ്ഷൻ കാണാം. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ പരമാവധി ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.